നോക്കണം, അപ്പൊ കൈയൊക്കെ ഇങ്ങനെ വെള്ളമെല്ലാം വടിച്ച് നക്കി കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കും. ഹലോ, വെൽക്കം ബാക്ക് ടു യുവേഴ്സ് ഫാമിലി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ജീവനുള്ള ഫ്രഷ് തിലോപ്പിയ നമ്മൾ മേടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഫ്രഷ് മീനിനെ കിട്ടുന്ന ഫാമിൽ പോയതായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്ത് അവിടുന്ന് ഫ്രഷ് ആയിട്ട് തിലാപ്പിയ മേടിച്ചുകൊണ്ട് വന്നു. ഇനി അത് വാഴയിലയിൽ സെറ്റാക്കാനായിട്ട് ഞങ്ങൾ റെഡി ആയി നിൽക്കുകയാണ്. കാരണം സൂപ്പർ ടേസ്റ്റ്. ഇതിന് മുമ്പ് വാങ്ങിച്ചിരുന്ന അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഭയങ്കര സോഫ്റ്റ് പിടിക്കുമ്പോഴേക്ക് പോരുന്ന അടിപൊളി ടേസ്റ്റും ഒക്കെയാണ്. അപ്പൊ ഇത് അടയുന്നില്ലേ? അതിന് പറ്റി വേണ്ടി വാഴയിലൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പോവാം വീഡിയോയിലേക്ക്. അവര് നല്ല ഐസ് കട്ടക്കകത്തൊക്കെ നല്ല പാക്ക് ചെയ്തതാണ്. ഇപ്പൊ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ പോയതാണ്. സാധാരണ റെഡ് റൈസിന്റെ ചോറ് ഇരിപ്പുണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ജാറ്റിന് ഇച്ചിരി നോർത്തിന്റെ സ്റ്റൈലിൽ ഇച്ചിരി പരിപ്പ് കറിയും പിന്നെ വൈറ്റ് റൈസും ഒക്കെ കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് എന്റെ ചീത്ത വിളിയാ അതിന്റെ ഇടയ്ക്ക്. എന്നാലും ഞാൻ സൗണ്ട് ചീത്ത വിളിക്കുന്നതിന് കാരണമൊന്നുമില്ല. വീഡിയോ എടുക്കുമ്പോഴേക്ക് വളരെ ശാന്തമായിട്ടുള്ള സൗണ്ടാണ്. ഞാൻ പറയും ഇച്ചിരി കൂടെ ഒച്ച സംസാരിക്കുവാടെ നിങ്ങൾക്ക് കേൾക്കാലോ. സ്വഭാവം ഇറക്കാനാ പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടോ മൈക്ക് വന്ന് കഴിയുമ്പോഴത്തേക്ക് ശാന്തത വന്നു പോവാ. മനഃപൂർവ്വമല്ല, പഴയ അപ്പു അങ്ങനെ ആയതുകൊണ്ട് ഇപ്പോഴും അനപ്പായി പോയത്. ആസ്ഥാന ഫിഷ് കട്ടർ മീൻ വെട്ടാൻ കയറിയൊക്കെയാണ്. എനിക്ക് അറിയുമൊക്കെ ചെയ്യായിരുന്നു, പക്ഷെ ഇച്ചിരി താമസം പിടിക്കും. പിന്നെ കെട്ടി വന്ന സമയത്തൊക്കെ നമ്മൾ നാട്ടിലൊക്കെ എപ്പോഴും മീൻ വെട്ടൂലോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പം മീൻ വെട്ടിയാണല്ലോ എപ്പോഴും നമുക്ക് മീൻ മാർക്കറ്റിൽ നിന്ന് തരുന്നത്. അതുകൊണ്ട് അങ്ങനെ വെട്ടലിന്റെ പരിപാടി ഇല്ല. അങ്ങനെ ആ ടച്ചങ്ങ് വിട്ടുപോയി. ജാറ്റിനൊരു പ്രത്യേക കഴിവാണ് മീൻ വെട്ടൽ. നമുക്കിങ്ങനെ പൊക്കി വിടാം. മീൻ വാഴയിലെ പൊള്ളിച്ചത് വീഡിയോയിലൂടെ മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ ഒന്നുമല്ല. ഞാൻ ആരുടെയൊക്കെ വീഡിയോ കണ്ടല്ലോ ഏറ്റവും അവസാനം എന്റെ ഒരു വീഡിയോയിലേക്ക് എത്തും. കുറെ വീഡിയോകൾ കൂട്ടിക്കണ്ട് ഒരു വീഡിയോ ഞാൻ സെറ്റാക്കും. ഇരിക്കാനൊരു തുള്ളി ഇട പോലും ഇല്ലാതെ ഒരു ഫിഷ് ബോക്സ് കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്നത്. ഒരു തെർമോക്കോൾ ബോക്സിന്റെ മുകളിൽ ഇരുന്ന് ജിലേബിയും മിക്സറും കഴിക്കുന്നത് എന്റെ വിക്രം. ഒരു ഹായ് പറഞ്ഞു. ഹായ്. മീൻ വെട്ടിയതപ്പാണേലും വരക്കിടുന്നത് ഞാൻ തന്നെ കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മീൻ വറുക്കാനായിട്ട് ഞാൻ അരപ്പ് ഓൾറെഡി മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് മിച്ചം വരുന്നതെടുത്ത് ഇതിനങ്ങ് ചേർക്കും കേട്ടോ. പിന്നെ അരപ്പിന്നെ സാധാരണ ചേർക്കുന്ന പോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് കറിവേപ്പില പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ ഐറ്റംസ് ചേർക്കും. മുളക് പൊടിയുടെ കൂടെ എന്നെ തണ്ടൂരി മസാല ചേർക്കും. പിന്നെ ഫിഷ് കറിയുടെ മസാല കിട്ടത്തില്ലേ അത് ചേർക്കും. പിന്നെ മല്ലിയില പുതിനയില നാരങ്ങ നീര് അങ്ങനെ ലോകത്ത് കൈ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇട്ട് പരീക്ഷിച്ച് നോക്കും. കൊടുക്കുമ്പോൾ എന്റെ കെട്ടിയാരും പിള്ളേരും നല്ലതാന്ന് പറയുകയും ചെയ്യും. ജീവിച്ചു പോകണ്ടേന്നോർത്ത് പറയുന്നതാണോന്ന് അറിയത്തില്ല. നമ്മുടെ മീനൊന്ന് അരപ്പ് വെച്ച് തലേദിവസം വെക്കുക സാധാരണ ചെയ്യുന്ന കേട്ടോ. ഇതിപ്പോ ഫ്രഷ് ആയിട്ട് കിട്ടിയോണ്ട് അങ്ങ് വറക്കാനുള്ള ഒരു സന്തോഷത്തിന് അരപ്പ് വെട്ടി ഇപ്പൊ ഒരു 5 മിനിറ്റത്തേക്ക് ഫ്രീസറിലോട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പൊ എന്നാ പരിപ്പ് കറി വെച്ചേക്കാന്ന് ഓർത്ത് പരിപ്പെടുത്ത് കഴുകി കുക്കറിലോട്ട് ഇട്ടു. ഇച്ചിരി ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും സ്വല്പം വെളുത്തുള്ളിയും വേണ്ടേ മല്ലിയിലയും കൂടെ ഇട്ട്. അപ്പൊ ഓർക്കത് മല്ലിയില കറിയാണോ എന്ന് ഓർക്കുന്നുണ്ടോ? ചില കറിക്കകത്ത് ഞാൻ പഞ്ചസാരയൊക്കെ ചേർത്ത് കറി ഉണ്ടാക്കി. പറഞ്ഞു കഴിഞ്ഞാൽ മധുര പറഞ്ഞു മിണ്ടാണ്ട് എന്തോ അനാറ്റി എന്നാ പ്രശ്നം ഉണ്ടോ? അടിയാണോ രണ്ടുപേര്? ഞാൻ മീൻ പൊള്ളിക്കാനായിട്ടുള്ള അരപ്പ് അരപ്പ് സെറ്റാക്കിയേക്കാന്ന് ഓർത്ത് ചട്ടിയിൽ എണ്ണ ചൂടാക്കി പിന്നെ കടുകും ഇച്ചിരി ഉലുവായൊക്കെ ഇട്ടു. ഇത് എൻ്റെതായ വേർഷൻ ആരെങ്കിലും ഇങ്ങനെ പൊള്ളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജാറ്റും എന്നെ ധൈര്യമായിട്ട് നോക്കുന്നു. നീ എന്താ കാണിക്കാൻ പോകുന്നത്? ഞാൻ ഉണ്ടാക്കി തരും, കഴിച്ചാൽ മതി. ഇത് പൊട്ടി തുടങ്ങുമ്പോൾ ഞാൻ ഇതെല്ലാം എൻ്റെതായ വേർഷൻസ് ആട്ടോ. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ കറിവേപ്പില വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഒരു ഉള്ളി 1-2 ഉള്ളി 1-2 3-4 ഉള്ളി മൊത്തത്തോടെ ഒക്കെ ഇടുന്നുണ്ട്. ഇത് നോക്കണം. അപ്പൊ കൈയൊക്കെ ഇങ്ങനെ വെള്ളമെല്ലാം വടിച്ച് നക്കി കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കും. വലിയ വലിയ കുട്ടികാരൊക്കെ അങ്ങനെ അപ്പൊ എല്ലാത്തിൻ്റെ അകത്ത് വരുന്നുണ്ട് പഞ്ചസാര ചേർക്കും. നിങ്ങൾക്ക് അറിയത്തില്ല. എനിക്ക് നാടൻ രീതി മതി. അപ്പൊ അല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കുമ്പോഴേ
പരിപ്പ് വെന്തതിൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. 2 വിസിലടിച്ചു. ഞാനിവിടെ സവാള ഒരു 1.5 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എളുപ്പം വഴറ്റിയെടുക്കാനായിട്ട് ഞാൻ ഓവനിൽ ഒരു 2-3 മിനിറ്റ് വെച്ചതാണ്. അപ്പം പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇനി എണ്ണയിൽ കിടന്ന് അത്യാവശ്യം വഴണ്ടാണ് അത് നമുക്ക് കിട്ടുക ഓവനിൽ നിന്ന്. ഇനി കുറച്ച് പൊടികളെല്ലാം ചേർക്കുക കേട്ടോ. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, പിന്നെ എന്നായിരുന്നു ഇച്ചിരി തണ്ടൂരി മസാല, ഫിഷ് കറി മസാല എല്ലാം കൂടെ ഇതിനകത്തോട്ട് ചേർക്കുക. നല്ല അടിപൊളി മണാട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ എന്നും കുറ്റം പറയും, അവസാനം അപ്പം ഹാപ്പിയാന്ന് എനിക്കറിയാം. ഗ്രേവി കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ടേസ്റ്റും ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. പാകത്തിന് ഉപ്പും എരിവും ഒക്കെ നല്ല ഗ്രേവിയാണ്. ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം തേങ്ങാപ്പാൽ ഞാൻ അരയ്ക്കുന്നൊന്നുമില്ല. ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ഇച്ചിരിയും കൂടി ആവും. അപ്പം സെറ്റാക്കി തരാം. നിങ്ങൾക്ക് ഗ്രേവി അടിപൊളിയാക്കി തന്നേച്ചാൽ പോലെ ഞാൻ അടിപൊളിയാക്കി തരാം. ഓക്കെ, തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിക്കാം. അപ്പം ഇപ്പം മീനെടുത്ത് അപ്പം എയർ ഫ്രയറിലോട്ട് വെച്ചേ. എയർ ഫ്രയറിലാണ് വറക്കണത്. ഇവിടെ മിക്കവാറും എയർ ഫ്രയറിലാണ് വറക്കാറ്. അപ്പോൾ എയർ ഫ്രയറിലാകുമ്പോൾ നമുക്ക് നല്ലോണം ഫ്രൈ ചെയ്ത പോലെ തന്നെ കിട്ടുകയും ചെയ്യും. സ്വല്പം എണ്ണ യൂസ് ചെയ്താലും മതി. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ എയർ ഫ്രയർ മേടിച്ചപ്പോൾ എല്ലാവരും ഞങ്ങളെ കളിയാക്കി ഇത് വേസ്റ്റ് ആയിട്ട് ഇരുന്ന് പോകുമെന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുള്ളായി അത്. ഇങ്ങനെ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്ത് വിട്ടാൽ മതി. ഓണാക്കിയാൽ പോരെ? ഓക്കെ. ക്യാമറാമാൻ വരുന്നതിന് മുമ്പ് ഞാനൊരു സ്വല്പം പാൽ എൻ്റെ വെപ്രാളത്തിന് ഒഴിച്ച് പോയി. ഞാൻ ഫ്രഷ് കോക്കനട്ട് മിൽക്കൊന്നും അല്ല കേട്ടോ ഒഴിക്കുന്നത്, ധൃതി പിടിച്ച് തേണ്ട ഇതാ ഒഴിക്കുന്നത്. എന്ന് വെച്ച് ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നും വരാറില്ല. ഇച്ചിരി ഉപ്പാകാൻ തോന്നുന്നു. അപ്പ വഴക്ക് പറയോ അപ്പച്ചി? അപ്പായിക്ക് ഇച്ചിരി ഉപ്പുണ്ടേ പറയും, ഈ മൊത്തം ഉപ്പായിപ്പോ എന്ന് പറയും. അതുകൊണ്ട് ഉപ്പിടാൻ മാത്രമേ എനിക്കും അക്കായിക്കും പേടിയേ. ഇവിടെ ചാറ് കുറുക്കി എടുക്കും കേട്ടോ, അപ്പം പേടിക്കണ്ട. ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഓർത്തു ഇതിൻ്റെ അകത്ത് ഇച്ചിരി പ്രോൺസ് ഇട്ടാൽ കൊള്ളാലോ എന്ന്. അങ്ങനെ ഫ്രോസൺ പ്രോൺസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് അലമ്പാവും മൊത്തത്തിൽ. മീൻ പൊള്ളിച്ചതിന് തിലാപ്പിയ പൊള്ളിച്ചതിൻ്റെ അകത്ത് പ്രോൺസ് വമ്പൻ ട്വിസ്റ്റാണ്. ഇതുകൊണ്ടേ ഞങ്ങളിപ്പോൾ ഗ്രേവിക്കകത്തോട്ട് ഇടും. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി വാഴയിലേക്കകത്തോട്ട് പൊതിഞ്ഞ് കയറ്റും. അതെ, അവൻ വരുമ്പോൾ വൈകുന്നേരമാവും. ഓണക്കാലം തൊട്ട് ഡിസംബർ ഇനി 25 വരെ വില്യത്തിന് ഡാൻസ് പ്രോഗ്രാംസ് ആണ് എല്ലാ ഫ്രൈഡേയ്സിലും. അങ്ങനെ നമ്മുടെ പ്രോൺസും ഇതിൻ്റെ അകത്ത് കയറി. അങ്ങനെ കുറച്ചും കൂടെ ഞങ്ങൾ പാലൊഴിച്ചു. എന്നാൽ പിന്നെ ഇത് മൊത്തം ഒഴിച്ചേക്കട്ടെ. ചാറല്ല, നേരത്തെ ചാറല്ലായിരുന്നോ? അത് ഞാൻ സെറ്റാക്കി ഡ്രൈ ആക്കി തന്നായിരുന്നു. അപ്പൊ പറഞ്ഞു ഇച്ചിരിയുടെ പാലൊഴിച്ചോളാൻ പറഞ്ഞു. അല്ല, നേരത്തെ ഇതുപോലെ അല്ലായിരുന്നു അപ്പൊ കണ്ടത്. അത് കഴിഞ്ഞ് ഡ്രൈ ആയില്ലേ, അത് പറ്റും കുട്ടി. അങ്ങനെ നമ്മുടെ മീൻ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനിയും ഫ്രൈ ചെയ്യാൻ കിടപ്പുണ്ട് കേട്ടോ, ടൈമുണ്ട്. ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ കുക്കിംഗ് വേളകൾ എങ്ങനെ ആസ്വാദ്യകരമാക്കാം എന്നറിയാൻ വേണ്ടി ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ബോക്സിൻ്റെ അകത്ത് ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇതാപ്പാ നേരത്തെ ചാറാന്ന് അപ്പ പറഞ്ഞ് ഇരുന്ന സാധനം തണ്ടേ കുറുകി ഇത്രയാക്കി. ഇനി വീണ്ടും അപ്പ ഈ കുറുക്കണേ കുറുക്കി തരും. വേണോ? കളറൊക്കെ മാറുന്നല്ല, അടിപൊളിയായില്ലേ? ഗ്രേവിക്ക് അപ്പ ഉദ്ദേശിച്ച കളറൊക്കെ വന്നോ? കളറൊക്കെ പൊളി. ഇതങ്ങോട്ട് പരട്ടിയിട്ട് വാഴയിലേക്കകത്ത് വെക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും. അങ്ങനെയല്ലായിരുന്നല്ലോ തുടക്കത്തിൽ മൊത്തം പരാതിയായിരുന്നല്ലോ. തുടക്കത്തിൽ ഞാൻ നോക്കുമ്പോഴേക്കും തേങ്ങാപ്പാല് ചേർത്തൊരു കറി പോലെയായി. ഇപ്പൊ സെറ്റായില്ലേ? ആ തേങ്ങാപ്പാല് ചേർത്തപ്പോ ഉണ്ടായിരുന്ന കളറൊക്കെ മാറി നല്ല അടിപൊളി ഗ്രേവി ആയില്ലേ? അതിന്റെ ആദ്യം ഞാൻ ഒളിപ്പിച്ച് 2 തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ, റൗണ്ട്. അതിപ്രസരം എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ എയർ ഫ്രയറിലല്ലേ വറുത്തത്. ഇതിനൊക്കെ ഒരു ഇച്ചിരി എണ്ണയൊക്കെ ചേർത്താലേ ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ പരിപ്പ് കറിക്കുള്ള കടുക് പൊട്ടിക്കാന്ന് പറഞ്ഞാലും ഞാൻ കടുകല്ല കേട്ടോ പൊട്ടിക്കുന്നത്, ജീരകമാണ് താളിക്കുന്നത്. അപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് വരും. ഇച്ചിരി ചെറിയുള്ളി, നമ്മുടെ ഉണക്കമുളക്, ഒരു ഇച്ചിരി കായപ്പൊടി. അപ്പോൾ അവർക്ക് ഇനിയും മല്ലിയില ഉണ്ടോന്ന്. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി റെഡി. വൈറ്റ് റൈസിലൂടെ പരിപ്പ് കറി ഇല്ലാണ്ട് പിന്നെ എന്നതല്ല അപ്പം
വാഴയില മെഴുക്കി എടുക്കണോ? അപ്പോൾ കുവൈറ്റിൽ നമുക്ക് ഏത് സമയത്തും വാഴയില കിട്ടുന്ന കടയുണ്ട്, ഡേ ഫ്രഷ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഡേ ഫ്രഷിൽ നിന്ന് പോയി വാഴയില മേടിച്ചുകൊണ്ട് വന്നതാണ്. എന്നിട്ട് നമ്മുടെ എയർ ഫ്രയറിലെ ഫിഷ് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വാഴയിലേക്ക് അരപ്പ് വെച്ച് സെറ്റ് ആക്കിയിടും. എന്നിട്ട് എണ്ണ വറുത്തെടുത്തതുപോലെ തന്നെ ഇല്ലേ? അരപ്പിലപ്പം സാറ്റിസ്ഫൈഡ് ആണോ? ആവശ്യത്തിന് കിട്ടിയ അരപ്പ്? ഇനി അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ചോളൂ, മീൻ വെച്ചോളൂ, അത്രയും മതി. യെസ്, നമ്മുടെ മീൻ അരപ്പിൻ്റെ മുകളിലേക്ക് കയറി ഇതിൻ്റെ ഇടയിലോട്ടൊക്കെ വരഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ ഇടയിലോട്ടൊക്കെ ചേർത്ത് പോയി. ആ മുഖം ഒന്ന് കാണട്ടെ. പറഞ്ഞേ, ആദ്യമേ എന്തൊക്കെ പരാതികളായിരുന്നു? അരപ്പിന്റെ കാര്യത്തില് ഞാൻ ആ തേങ്ങാപ്പാല് ചുമ്മാ ചറവറാന്ന് ഒഴിക്കുന്ന കണ്ടപ്പോഴേക്കും ഞാൻ അതിനു മുമ്പ് അരപ്പ് തികഞ്ഞില്ല എന്നും പറഞ്ഞ് ഇത്രയും കീറു കൃത്യമായിട്ട് ആരുണ്ടാക്കും അരപ്പ്? പറ. ഇല മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നത് കൊണ്ട് എന്നാൽ പിന്നെ 3 എണ്ണം വെച്ച് കെട്ടുവാണെങ്കിൽ സേഫ് ആയിട്ടിരിക്കുമല്ലോ എന്നോർത്ത് 3ാമത്തേതിലും കൂടെ കെട്ടാൻ പോവുക. കറക്റ്റായിട്ട് കെട്ടി വന്നല്ലേ? പൊതിച്ചോറൊക്കെ കെട്ടുന്ന ഒരു ഇത് വന്നു അപ്പായിക്ക് തോന്നല്. ഇനി വള്ളി കെട്ടാനായിട്ട് സക്സസ്. ഒത്തിരി ഇളക്കണ്ട, 3 എണ്ണം ഉണ്ടെന്നും പറഞ്ഞ് ചിലപ്പോൾ പണി കിട്ടിയാലോ. അതുപോലെ എണ്ണ ഒഴിക്കുക. മതി, ഇച്ചിരി എണ്ണ മതി, ഇച്ചിരി എണ്ണ മതി. നമുക്കിവിടെ പാത്രങ്ങളുടെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് പാത്രങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ഓടിക്കുന്നവരാണ്. യെസ്, ചൂടായി എന്നുള്ളതിൻ്റെ സൗണ്ട് കേട്ടില്ലേ? മൂടി വെക്കണം. മൂടി വെക്കാൻ പറ്റിയ പാത്രങ്ങളുണ്ടോ? യെസ്, മൂടി വെക്കാനും പറ്റി. നമ്മൾ അടുത്ത മീനെടുത്ത് ജസ്റ്റ് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാനായിട്ട്, ഗ്രില്ല് ചെയ്യുന്ന രീതിയിൽ എടുക്കാനായിട്ട് പോവുകയാണ്. കൈ പൊള്ളിക്കല്ലേ. ഒയ്യോ. യെസ്, അങ്ങനെ നമ്മൾ പൊള്ളിച്ച് പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. തിരിച്ചിട്ടുണ്ടേ അപ്പം. നമുക്ക് മീൻ തിരിച്ചിടുന്ന ഒരു പ്ലക്കർ ഉണ്ടായിരുന്നു, അത് വിക്രു 2 പീസാക്കി കളഞ്ഞു. വിശന്ന് പോയ എൻ്റെ പൊന്നിന്. പുള്ളി സ്വന്തം പ്ലേറ്റ് സ്വന്തമായിട്ട് എടുത്തോണ്ട് വന്നതാ. ഒരു കസാര കൊടുക്കുന്നതിന്. ആ കറിയൊക്കെ തരാം. അതിന്റെ പൊന്നു മീൻ വേണോ? ചോറ് ഇവിടെ എല്ലാം ആക്കിയിട്ടുണ്ട് വിക്രു. എന്താ, നമ്മൾ മീൻ എയർ ഫ്രയറിൽ വറുത്തതുണ്ട്, വൈറ്റ് റൈസ് ഉണ്ട്, പിന്നെ ദാൽ കറി, പിന്നെ കണ്ണിമാങ്ങ അച്ചാർ, മീൻ വാഴയിലയിൽ പൊള്ളിച്ചത്. കഴിക്കാം. അവനൊരു ഇത്തിരി ഒന്ന് പിച്ച് കൊടുത്തോട്ടെ ഞാനേ. നല്ല സൂപ്പർ സോഫ്റ്റ് വൈറ്റ് കളറിൽ നല്ല സൂപ്പർ ആയിട്ടിരിപ്പുണ്ട്. ഇതാ തുറക്കുമ്പോ അപ്പ തുറക്കുന്ന ഒരു പെർഫെക്ഷൻ ഒക്കെ കിട്ടുമോന്ന് അറിയത്തില്ല. എങ്ങനെയുണ്ടപ്പാ? സൂപ്പർ. അപ്പ ടേസ്റ്റ് നോക്കിയിട്ട് അപ്പ പറയണം. ഞാൻ ഉണ്ടാക്കിയോണ്ട് എനിക്ക് ഇഷ്ടപ്പെടുമല്ലോ. അടിപൊളിയായിരുന്നു. എനിക്കിപ്പോൾ കടിച്ചപ്പോൾ കിട്ടിയെന്നെ അറിയാം, ആ പ്രോൺസ്. അത് അടിപൊളി ട്വിസ്റ്റ് ആയിരുന്നു. നല്ല കുത്തരി ചോറും എന്നായിരുന്നു ഉണക്കച്ചമീൻ ചമ്മന്തിയും ക്യാരറ്റ് ക്യാബേജ് തോരനും മോരുകറിയൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിലും അപ്പായിക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ വൈറ്റ് റൈസും ദാൽ കറിയും നല്ല മീൻ വറുത്തതും ഒക്കെ കൂട്ടി കഴിക്കാൻ തോന്നും. എന്നിട്ട് നല്ല മീൻ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അപ്പ പറഞ്ഞാൽ എനിക്കൊരു സമാധാനമേ ഉള്ളൂ. ഞാൻ എന്നൊക്കെ ഡയലോഗ് അടിച്ചെന്ന് പറഞ്ഞാലും. തേങ്ങാപ്പാല് കൂടിപ്പോയി, അരപ്പ് കുറഞ്ഞു പോയി എന്നുള്ള പരാതികളൊക്കെ 2 തവണ അപ്പ കാണാണ്ട് ഉപ്പിട്ടിരുന്നു. ഇനി വേറെ സത്യാവസ്ഥ പറയട്ടെ, ഒരു സ്വല്പം പഞ്ചസാര ഇട്ടിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ഇറങ്ങിപ്പോയത്, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതായിരുന്നു. ഇത്രയെല്ലാം ചെയ്തത് ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അപ്പം ഇനിയിപ്പൊ സമയം കളയുന്നില്ല, അറിഞ്ഞും മുറിഞ്ഞും ഇതിനകത്തോട്ട് പിടിക്കാൻ പോവുകയാണ്. അപ്പം
നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നോടം വരെ ഇതെല്ലാരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ? അങ്ങനെ പറയാൻ നമ്മൾ കാര്യമായിട്ട് അതിന്റെ റെസിപ്പീസ് ഇങ്ങനെ അളവൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അത്യാവശ്യമൊക്കെ അറിയാം ആൾക്കാർക്ക് എന്താണെന്ന്. നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ എന്ത് വെള്ളം ഉണ്ടാക്കാം. ഫ്രഷ് മീനിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അത് വേറെ ഒന്ന്. അപ്പം ഞങ്ങളിപ്പോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇതിന്റെ അകത്തോട്ട് നമ്മൾ ആക്രമിക്കാൻ പോവാണല്ലോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതിനും വരെ ബൈ.